അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ബിനിഅമത്തിഹി വബിഇസ്സതിഹി തതിമ്മു സ്വാലിഹാത്ത്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദ്വല്ലാ. അമ്മാ ബഅദ്, ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹത്താൽ ശരീരശുദ്ധിയും മനഃശുദ്ധിയും നേടി വ്യക്തിത്വ വികാസം പ്രാപിക്കുന്ന സമൂഹത്തിനും നാടിനും ദീനിനും ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാകാൻ തൗഫീഖ് ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖ പ്രാർത്ഥന നടത്തുകയാണ്. പ്രിയമുള്ളവരെ, മനുഷ്യജീവിതത്തിലെ സുപ്രധാനമായ ഒരു വഴിത്തിരിവാണ് വൈവാഹിക ജീവിതം. രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഒരു രക്ഷിതാവ് തൻ്റെ കീഴിലുള്ള ഒരു സ്ത്രീയെ നിശ്ചിത പദങ്ങൾ പറഞ്ഞുകൊണ്ട് മഹർ മൂല്യം നിശ്ചയിച്ച് അർഹതപ്പെട്ട ഒരു പുരുഷന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഈജാബും കബൂലുമുള്ള ഒരു ഇടപാടാണ് വിവാഹമെന്ന് പറയുന്നത്. ശാരീരികവും വർഗപരവുമായ വികാരങ്ങൾ സംരക്ഷിക്കലാണ് അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം. വ്യക്തവും സ്പഷ്ടവുമായ നിയമനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ ലക്ഷ്യം പൂർത്തിയാവുന്നത്. പ്രതിശുദ്ധ വരൻ, വധു, രക്ഷിതാവ്, സാക്ഷികൾ, വിവാഹ ഇടപാടിനെ കുറിക്കുന്ന പദങ്ങൾ, മഹർ എന്നിവ ഒത്തുചേർന്നാൽ മാത്രമേ നിക്കാഹ് നടത്താനാവൂ. അതുകൊണ്ട് തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ഇദാ നഹ അനിൽ ഖിത്ബത്തി അലൽ ഖിത്ബത്തി, വിവാഹാലോചനയ്ക്ക് മുകളിൽ മറ്റൊരു വിവാഹാലോചന നടത്തരുത്. എല്ലാ വിഷയത്തിലും സുതാര്യത ഇസ്ലാം ആഗ്രഹിക്കുകയാണ്. വിവാഹം കൊണ്ടുള്ള ലക്ഷ്യം നിയ്യത്ത് സുന്നത്ത് അനുഷ്ഠിക്കുക, മുത്തുനബിയുടെ ചര്യ പിന്തുടരുക, കണ്ണുകളെ നിയന്ത്രിക്കുക, സന്താന സൗഭാഗ്യത്തിലൂടെ നബിതങ്ങളുടെ അനുചരന്മാരെ, മുഅ്മിനീങ്ങളെ വാർത്തെടുക്കുക. ദേഹേച്ഛയോ നർമ്മസല്ലാപമോ ആവരുതെന്ന് പ്രത്യേകം നിഷ്കർഷിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാകുമ്പോൾ കർമ്മം ഭൗതിക ലക്ഷ്യമായി പോകും. എന്നാൽ നർമ്മസല്ലാപമോ ശരീരത്തിൻ്റെ ദാഹം തീർക്കലോ ഈ ഉദ്ദേശങ്ങൾക്ക് വിഘാതമല്ലതാണ്. ദേഹേച്ഛയ്ക്ക് ഒത്ത പുണ്യകർമ്മങ്ങൾ ഇസ്ലാമിലുണ്ട്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ഉമർ രണ്ടാമൻ, അദ്ദേഹം പറയുകയാ, തന്നിഷ്ടത്തിനൊത്തു വരുന്ന പുണ്യകർമ്മങ്ങൾ വെണ്ണയും മുന്തിയ തരം കാരക്കയുമാണ്. ശാരീരിക അവകാശവും മതപരമായ അവകാശങ്ങളും ഒരുമിച്ച് സന്ധിക്കുന്ന ചടങ്ങാണ് വിവാഹത്തിന് പ്രോത്സാഹനമായി തീരുന്നത്. മഹതിയായ ആയിഷ ബീവി പറയുകയാ, വിവാഹം പള്ളിയിൽ വെച്ചായിരിക്കലും ശവ്വാൽ മാസത്തിലായിരിക്കലും സുന്നത്താണ്. കാരണം തുസവ്വിജ്നി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ശവ്വാലിൻ വബനാ ബീ ഫീ ശവ്വാലിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശവ്വാലില എന്നെ വിവാഹം കഴിച്ചത്, ഞങ്ങൾ വീട് കൂടിയതും ശവ്വാലില. ആ മഹത്തായ സന്ദേശം മഹതിയായ ആയിഷ ബീവിയിലൂടെ ലോകം ദർശിക്കുകയാണ്. വിവാഹം നിലനിൽക്കാനും അതുകൊണ്ടുള്ള ലക്ഷ്യം നേടിയെടുക്കാനും പുരുഷനും സ്ത്രീകൾക്കും ചില സ്വഭാവ ഗുണങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യം സ്ത്രീകളുടെ സ്വഭാവനിഷ്ഠയെക്കുറിച്ച് പറയാം. മതനിഷ്ഠയുള്ള സജ്ജനമായിരിക്കണം അവൾ. സ്വശരീരത്തെയും ഗുഹ്യത്തെയും സംരക്ഷിക്കാൻ പര്യാപ്തമായ മതനിഷ്ഠയില്ലാത്ത സ്ത്രീ തമ്മാടിത്തരത്തിലൂടെ ഭർത്താവിനെ വഞ്ചിക്കുകയും അപമാനപ്പെടുത്തുകയും ചെയ്യും. അവൾ വ്യഭിചരിക്കുന്നുണ്ടോ എന്ന ആശങ്ക അയാളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് മുഖേന അയാളുടെ ജീവിതം തകിട് പൊടിയാകും. അവളോട് ഗൗരവത്തിൽ ഇക്കാര്യം സംസാരിച്ചാൽ, അച്ചടക്ക നടപടി സ്വീകരിച്ചാൽ അത് കാരണം ദാമ്പത്യ ജീവിതം തകർന്നു. അയാൾ മൗനം പാലിച്ചാലോ, അത് അയാളുടെ മതത്തിനും അഭിമാനത്തിനും ക്ഷതമേൽപ്പിക്കും. ആളുകൾക്കിടയിൽ ഒരു നയാ പൈസക്ക് വിലയില്ലാത്ത ആളായി മാറും. അവൾ കുഴപ്പക്കാരിയും അതേസമയം സൗന്ദര്യധാമം കൂടിയാണെങ്കിൽ അവൾ മുഖേനയുള്ള പരീക്ഷണം ഗൗരവം കൂടിയത് തന്നെയാകും. വേർപിരിയാനോ ദുസ്വഭാവത്തിൽ ക്ഷമിക്കാനോ കഴിയാതെ അയാൾ അവളെ കൊള്ളാനും തള്ളാനും തരമില്ലാത്ത അവസ്ഥയിൽ ജീവിതം തകർന്ന് കൂപ്പുകുത്തും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ, ഇന്നൽ ഇംറഅത്തൻ ലാ തറുദ്ദു യദാ ലാമിസിൻ തല്ലഖഹ ഫഖാല ഉഹിബ്ബുഹ ഖാല അംസിക്ഹ.
യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ തിരുദൂതരെ, ഇന്നൽ ഇംറഅത്തൻ, എനിക്കൊരു ഭാര്യയുണ്ട്. ലാ തറദ്ദു യദ ലാമിസിൻ, ആഗ്രഹിച്ചു വരുന്ന ആരെയും അവള് നിരസിക്കാറില്ല. അതുകൊണ്ട് തല്ലക്ക് ഹാ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, നീ അവളെ തല്ലക്കുഹ, തലാഖ് ചൊല്ലിയല്ലേ. ഫഖാല ഉഹിബ്ബുഹ, അയാൾ പറഞ്ഞു, എനിക്കവൾ ഭയങ്കര ഇഷ്ടമാണ് നബിയെ, അങ്ങോട്ട് മുറിച്ചു വിടാൻ കഴിയണില്ല. അപ്പൊ അവിടെ നിന്ന് പറഞ്ഞു, കാല അംസിക്കുഹ, എന്നാൽ നീ അവളെ തന്നെ ഭാര്യയാക്കി നിലനിർത്തുക. അവളോട് പ്രേമമുണ്ടായിരിക്കെ തൊലാക്ക് ചൊല്ലിയാൽ അയാളുടെ മാനസിക നിലപാട് തകരാറിലാകുമെന്ന് പരിഗണിച്ചാണ് അവളെ ഭാര്യയാക്കി നിലനിർത്താൻ വിധങ്ങൾ കൽപ്പിച്ചത്. വലിയ വിപത്ത് തട്ടിമാറ്റാൻ വിഷമത്തോടെയാണെങ്കിലും ആ വിവാഹം തുടരാനാണ് ഉത്തമം എന്ന് മനസ്സിലാക്കിയ നബിതങ്ങൾ അവളെ ഹിദായത്തിൻ്റെ വെള്ളി വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് പിന്നെ കൽപ്പിച്ചത്. ഭർത്താവിൻ്റെ സമ്പത്ത് നശിപ്പിക്കുക, മതനിഷ്ഠ ഇല്ലാത്ത തമ്മാടിയായ ഭാര്യയാണെങ്കിൽ അയാളോട് അവളോടൊപ്പമുള്ള അയാളുടെ ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റിച്ചു കളയും. അയാളത് തടയാതെ മൗനം പാലിച്ചാൽ കുറ്റത്തിൽ പങ്കാളികളാവുകയും അയാൾക്കും നാശത്തിലേക്ക് പോകാം. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞത്, ഖു അംഫുസക്കും വ അഹ്ലീകും നാറ, നിങ്ങൾ സ്വശരീരങ്ങളെയും വീട്ടുകാരെയും നരകാഗ്നിയിൽ നിന്നും സംരക്ഷിക്കുക. സൂറത്തു തഹ്രീമിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് നമ്മെ പഠിപ്പിക്കുമ്പോൾ വളരെ വ്യക്തമായി മതനിഷ്ഠയുള്ള പെണ്ണിനെ വിവാഹം ചെയ്യാനുള്ള ശക്തമായ പ്രേരണയാണ്. മാത്രമല്ല, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുക, മൻ നകഹൽ ഇംറഅത ലിമാലിഹ വ ജമാലിഹ ഹുരിമ ജമാലിഹ, മൻ നകഹൽ ഇംറഅത ലിമാലിഹ വ ജമാലിഹ ഹുരിമ ജമാലഹ വ മാലഹ, വമൻ നകഹഹ ലിദീനിഹ റസഖഹുല്ലാഹു മാലഹ വ ജമാലഹ. നീ സൗന്ദര്യവും സമ്പത്തും പരിഗണിച്ചാണ് ഒരു സ്ത്രീയെ വിവാഹം ചെയ്തതെങ്കിൽ ഓർക്കുക, ധനവും സൗന്ദര്യവും നഷ്ടപ്പെടും. ഹുരിമ ജമാലഹ വ മാലഹ, അവളുടെ സൗന്ദര്യവും ധനവുമൊക്കെ നഷ്ടപ്പെടാം. വമൻ നകഹഹ ലിദീനിഹ, മതനിഷ്ഠ പരിഗണിച്ചാണ് അവളെ വിവാഹം ചെയ്തതെങ്കിൽ റസഖഹുല്ലാഹു മാലഹ വ ജമാലഹ, ധനവും സൗന്ദര്യവും അള്ളാഹു അവൾക്ക് നൽകാമല്ലോ. മാത്രമല്ല, ലാ തൻകിഹുൽ മർഅത ലിജമാലിഹ, സൗന്ദര്യം പരിഗണിച്ചാണ് നീ വിവാഹം കഴിക്കുന്നതെങ്കിൽ ഫലഅല്ല ജമാലഹ യുറദീഹ, സൗന്ദര്യം അവളെ അപകടത്തിൽപ്പെടുത്തിയേക്കാം. വലാലി മാലിഹ, സമ്പത്ത് പരിഗണിച്ചാണോ ഇനി വിവാഹം ചെയ്തത്? ഫലഅല്ല മാലഹ യുതഗീഹ, സമ്പത്ത് അതിക്രമം ചെയ്യാം ഇടവരുത്തിയേക്കാം. അതുകൊണ്ട് വങ്കഹിൽ മർഅത ലിദീനിഹ, മതനിഷ്ഠ പരിഗണിച്ച് സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കുക. മതനിഷ്ഠയുള്ളവളെ പരിഗണിക്കാനുള്ള ശക്തമായ പ്രേരണ, മതകാര്യങ്ങളിൽ ഭർത്താവിനെ സഹായിക്കുന്ന, ഭർത്താവ് കുഴപ്പത്തിലും ഹറാമിലും ചെന്ന് ചാടാതെ ഒരു സംരക്ഷണ വൃത്തി തീർക്കുന്ന, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ സന്നദ്ധത കാട്ടുന്ന ഭാര്യയാണ് വേണ്ടത്. മതകാര്യത്തിൽ സഹായകമാകാൻ നാവിനെ അടക്കി നിർത്താൻ കഴിയാത്തവളും ദുസ്വഭാവിയും അനുഗ്രഹം നിഷേധിക്കുന്നവളുമാണെങ്കിൽ അത് പ്രയോജനത്തെക്കാളേറെ ഉപദ്രവം ചെയ്യുമെന്ന് ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹത്തുക്കൾ വിവരിച്ച് നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകളുടെ മൂർച്ചയേറിയ നാഴിവിൻ്റെ വിപത്തുകളാൽ വലിയ വലിയ മഹത്തുക്കൾ പോലും പരീക്ഷണത്തിന് വിധേയമായിട്ടുണ്ട്. ചരിത്രം സാക്ഷിയാണ്, സത്യമാണ്. ആറു തരം സ്ത്രീകളെ നിങ്ങൾ വിവാഹം കഴിക്കരുത് എന്ന് അറബികൾ പറയാറുണ്ട്. ഒന്ന്, അനാനത്തുള്ള സ്ത്രീ. എന്താ ഈ അനാനത്ത്? പരാതിയും ഞരക്കവും വർദ്ധിച്ചവളാണ്. എല്ലാ സമയത്തും അവളെ കൊണ്ട് തലവേദനയാണ്, ഇല്ലെങ്കിൽ അങ്ങനെ അഭിനയിക്കും അവൾ. വർദ്ധിച്ച രോഗമുള്ളവളും രോഗം അഭിനയിക്കുന്നവളും വിവാഹത്തിന് ഉത്തമയല്ല. ഇതാണ് അനാനത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അവൾ പറ്റിയതല്ല. രണ്ടാമത്തേത് മന്നാനത്ത്. എന്താ മന്നാനത്ത് എന്ന് പറഞ്ഞാൽ? ഭർത്താവിന് ചെയ്തു കൊടുത്ത ഗുണങ്ങൾ എടുത്തു പറയുക അവളുടെ പരിപാടി. ഞാൻ താങ്കൾക്ക് വേണ്ടി ഇന്നതൊക്കെ ചെയ്തില്ലേ, നിങ്ങളെ കൊണ്ട് എന്ത് പ്രയോജനം എനിക്കുള്ളത് എന്ന് പറഞ്ഞ് എപ്പോഴും ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന പെണ്ണ്, അതും ഉത്തമയല്ല. മൂന്നാമത്തത് ഹന്നാനത്ത്, മുൻ ഭർത്താവിനെ പ്രേമിക്കുന്നവളാണ്. രണ്ടാമത് വിവാഹം കഴിച്ച അവളിപ്പോഴും മുൻ ഭർത്താവിൻ്റെ ആ ഓർമ്മയിലാണ്. അല്ലെങ്കിൽ ആദ്യ വിവാഹത്തിലുള്ള സന്താനങ്ങളോടുള്ള പ്രത്യേക താല്പര്യം, ഇതിലുണ്ടായ കുട്ടികളെ അപമാനിക്കുക, ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ മോശകരമായ രീതിയിൽ അതിങ്ങനെ എടുത്തു അതിൻ്റെ പുണ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത്തരക്കാരെ വിവാഹം ചെയ്താലും വലിയ തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഹദ്ദാഖത്ത്,
കാണുന്നതെല്ലാം ആഗ്രഹിച്ച് അവ വാങ്ങാൻ ഭർത്താവിനെ നിർബന്ധിക്കുക. അവളുടെ ജീവിതം ആഗ്രഹത്തിന്റെ പുറമെയാണ്. ആ അഭിലാഷത്തിനിടയിൽ പലപ്പോഴും അയാള് കരുവായി ജീവിതം ദുസ്സഹമായിട്ട് മാറും. അങ്ങനെയുള്ളവളെ ഈ വിവാഹം കഴിക്കാൻ പാടില്ല. അഞ്ചാമത്തത് ബറാഖത്ത്. ഇതിന് മഹത്തുക്കൾ രണ്ട് ആശയമാണ് പറയുന്നത്. ഒന്ന്, പകൽ മുഴുവനും അണിഞ്ഞൊരങ്ങി മുഖത്ത് കൃത്രിമ തെളിച്ചവും അലങ്കാരവും ഉണ്ടാക്കും. അവളുടെ രീതി അതാ, അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് നടക്കുന്നവളെ എപ്പോഴും. മറ്റൊരാശയം, ഭക്ഷണ കാര്യത്തിൽ കോപിക്കുന്നവളാണ്. അവൾക്ക് ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുകയും തനിക്ക് ലഭിച്ച വിഹിതം കുറച്ചു കാണുകയും ചെയ്യും. കുറച്ച് കാണുക എന്ന് പറഞ്ഞാൽ അതുപോലെ ഇതുപോലെ എന്താ നിങ്ങൾ വാങ്ങിക്കൊണ്ട് വന്നത്, ഇതൊന്നുമല്ല ഞാൻ ആഹാരം കഴിച്ചിരുന്നത്. ആ രീതിയിലും അവൾ അയാളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. ആറാമത്തത് ശ്രദ്ധാക്കത്ത്. സദാ കനപ്പിച്ച് സംസാരിക്കുന്നവളാണ്. നബി തങ്ങൾ പറഞ്ഞല്ലോ, ഇന്നല്ലാഹു തആല യബ്ഗളു സർസാരീന അൽ മുതഷദ്ദിഖീൻ, വാ പൊളിച്ച് സംസാരം വർദ്ധിപ്പിക്കുന്നവരോട് അള്ളാഹു കോപിക്കും. മുതഷദ്ദിഖീൻ അതാ ആ പ്രയോഗം തന്നെ, സർസാരീന വാ പൊളിച്ചിട്ട് ഇങ്ങനെ സംസാരം അല്ല മുതഷദ്ദിഖീൻ ഇങ്ങനെ വർദ്ധിപ്പിക്കുക. നോൺ സ്റ്റോപ്പാണ്, എവിടെയും സ്റ്റോപ്പൊന്നുമില്ല, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. മാനസികമായിട്ട് നമ്മളെ തകർത്ത് കളയും. അങ്ങനെയുള്ളവളെയും നിങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിക്കൊണ്ട് വരല്ല. അർദുൻ നാട്ടുകാരനായ ഒരു സഞ്ചാരി ഇലിയാസ് നബി അലൈഹി ഇസ്ലാമിനെ ഒരു തീർത്ഥയാത്രക്കിടെ കണ്ടുമുട്ടി. ഇലിയാസ് നബി അദ്ദേഹത്തോട് വിവാഹിതനാവാൻ നിർദ്ദേശിച്ചു. അവിവാഹിതനായി കഴിയരുത്, പക്ഷേ നാല് കൂട്ടരെ നീ വിവാഹം ചെയ്യരുതെന്ന് ഉപദേശിക്കുകയും ചെയ്തു. ആ നാല് കൂട്ടരാരാണെന്ന് ഇൻഷാല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. അർഹമുർ റഹീമായ റബ്ബ് നമുക്ക് ലഭിക്കുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അള്ളാഹുവിന് പൊരുത്തമുള്ള ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന, നബി തങ്ങളുടെ ചര്യ അനുധാവനം ചെയ്യുന്ന, ഇബാദത്തിൽ സഹായിക്കുന്ന, അവൻ്റെ അഭാവത്തിൽ ചാരിത്രം സംരക്ഷിക്കുന്ന, അവളുടെ അഭാവത്തിൽ സത്യത്തെ മുറുകെ പിടിക്കുന്ന, ചാരിത്രം സംരക്ഷിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഉത്തമരായ ഭാര്യാഭർത്താക്കന്മാരായി ഇരു ലോകത്തും ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കാൻ തൗഫീഖ് ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വ ആഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.